ഗൈസ്, അപ്പോൾ ഇന്നാണ് നമ്മൾ കുറച്ച് വരാലിനൊക്കെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്. നമ്മൾ അടുത്തുള്ളൊരു കണ്ടമാണ്. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വരാലിനൊക്കെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്ന് വരാലിനൊക്കെ പിടിക്കാമെന്ന് വെച്ച്. അപ്പോൾ നമുക്ക് 3-4 വരാലിനൊക്കെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഇടുന്നത് കേട്ടോ. ഓ ഗായ്സ്, മിസ്സായിപ്പോയി. പുല്ലിനകത്ത് നിൽക്കുന്നത്. ഗായ്സ് പോയി. അയ്യേ, കിട്ടിയിട്ടുണ്ടേ. ഹെവി ആട്ടോ, ഹെവി. നാടൻ വരയാണ്, ഹെവിയാണ്. ഇത്രയല്ലേ? അയ്യോ എൻ്റെ പൊന്നോ, ഇത്ര നേരത്തെ ഓടി. നാടൻ വരാൽ. മോനെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം ഹെവിയാണ്. നമുക്ക് എത്ര സ്ട്രൈക്ക് മിസ്സായെന്നറിയാം. കണ്ട ആദ്യേ നല്ലപോലെ വരാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചീറ്റോ ഫ്രോയിൽ അടിച്ചേക്കണം കേട്ടോ. കണ്ടോ, നിങ്ങൾ അടിപൊളി ഒരു നാടൻ വരാൽ. കവറൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലും കരയ്ക്ക് പോകണം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പോകും. കരയ്ക്ക് കവറിൽ വല്ല ഇട്ടിട്ട് അടുത്ത അവസ്ഥ ചെയ്യാം. കണ്ടോ, കുറേ സ്ട്രൈക്ക് കിട്ടി കേട്ടോ. നമുക്ക് 4 ഇഷ്ടംപോലെ സ്ട്രൈക്ക് കിട്ടി. മീനുണ്ട് ഇവിടെ. നമുക്ക് ഫ്രോഗ്, ചെറിയ സ്പിന്നർ ഫ്രോഗ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും മീൻ. അത് നമുക്ക് ഇതിനെ കൊണ്ട് കരക്കിട്ടാവേ. പക്ഷേ നമ്മൾ ആദ്യം ഇവിടെ ഇപ്പം കേട്ടോ. കണ്ടോ, അല്ല വലിയ വരാല വലിയ ഉണ്ടോ അവിടെ. അങ്ങോട്ടും അവിടെ ഇടാം, അതിനകത്തിടാം. നീ അങ്ങോട്ടൊന്നും പോലെ കുഴിയൊക്കെ ഉണ്ട്. സ്ട്രൈക്ക് അയ്യേ, ഉരിപ്പോയി. ഗൈസ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതാ. നമ്മൾ കയറാൻ നേരത്തെ ചെറിയൊരു ഇത് ഉണ്ട്, ആക്ടിവിറ്റി. ഇങ്ങനെ അടിച്ചതാ കേട്ടോ. നമ്മൾ കണ്ടത് കറക്റ്റ് തല പറഞ്ഞ് കയറി, തല പൊളന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കയറുമോ ലാസ്റ്റ്. എന്തായാലും ഉച്ചയായി. ഒരു ആക്ടിവിറ്റി കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. കറക്റ്റാണ് അടിച്ചെന്തായാലും.
പിന്നെ നമ്മൾ മീനെ കാണിക്കാതെ ഉച്ച കഴിഞ്ഞാലും വരാം. അപ്പോൾ ഇതാട്ടോ നമ്മൾ രണ്ടാമത് കിട്ടിയ മീൻ. ഇതാണ് നമ്മൾ ആദ്യം കിട്ടിയ കേട്ടോ. ആദ്യം കിട്ടിയാലും ഹെവി സൈസാണ്. ഇതാണ് രണ്ടും കൂടെ. രണ്ടെണ്ണത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ കിട്ടിയടാ. മീൻ കിട്ടി ഗായ്സ്. അപ്പോൾ അടുത്ത വരാൻ ഇത് പക്ക അവൻ അവിടെ ചൂണ്ടിടാൻ വേണ്ടി നിന്നതാ. അപ്പോൾ ചുമ്മാ നിറഞ്ഞതാ. ഹുക്കപ്പാണ് മോനെ, ഇതിൻ്റെ ഹുക്കപ്പ്. മൂന്നാമത്തെ വരാൽ. എത്ര നാൾ ശേഷം ഇറങ്ങിയൊന്ന് വരാനല്ലേ പിടിക്കുന്നത്. ഹുക്കപ്പ് കണ്ടോ, കാണിച്ചു തരാം. ഹുക്കപ്പ് കണ്ടോ, ഹുക്കപ്പ്. രണ്ട് ഹുക്കും കറക്റ്റ് കണ്ടോ. കണ്ണിൻ്റെ ആ ഒരു ഗ്യാപ്പ് തുളച്ച് നല്ല പോലെ ഹുക്കായിട്ടുണ്ട് കണ്ടോ.